friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഒരു കൂന്തൽ റോസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് നാളായി ഞാനിപ്പോൾ വീഡിയോസ് എല്ലാം ഇട്ടിട്ട് ലാസ്റ്റ് ഒരു ഫണ്ണി ഡാൻസ് വീഡിയോ ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചിക്ക് SSLC മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോസ് ഇടാനും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ സാറ്റർഡേ ആയ കാരണം ഇന്നിപ്പോൾ സാറ്റർഡേ ആണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് കാരണം ഇന്ന് മുടക്കായ കാര്യമാണ് ഇപ്പോൾ ഞാനിന്ന് വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാതെ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂന്തൽ റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഞാൻ ഇവിടെ കൂന്തൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൂന്തലിലേക്ക് ഇനി നമുക്ക് അരിഞ്ഞു വെച്ച സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, അതുപോലെ തന്നെ കുരുമുളക് ഇതെല്ലാം നമുക്ക് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഒരു ടീസ്പൂൺ അത്രയൊക്കെ ഉണ്ടാവും. അതിന് ശേഷം നമുക്ക് ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനൊരു 3/4 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി അത്യാവശ്യം നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നല്ലോണം മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ കൂന്തളിലേക്ക് ഇതെല്ലാതും പിടിക്കുന്ന തരത്തിൽ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പും മുളകും അല്ല അതൊന്ന് പിടിക്കാനായിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് കൂന്തളിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 10-15 മിനിറ്റോളം ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത കാര്യം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതേ ഗൈസ് ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് റോസ്റ്റ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടാക്കി എടുക്കാം. അതിലേക്ക് നമ്മുടെ കോക്കനട്ട് ഓയിൽ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ ചീനച്ചട്ടി അതുപോലെ തന്നെ വെളിച്ചെണ്ണ അത്യാവശ്യത്തിന് കുറച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ 15 മിനിറ്റിന് ശേഷം നമ്മുടെ കൂന്തൽ മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇവിടെ ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വയ്ക്കാം. കുറച്ച് നേരം അടച്ച് വെച്ച് ഒന്ന് വേവിക്കുന്ന പോലെ ആ ഒരു ഇതിലൊന്ന് കുറച്ച് നേരം വരട്ടെ. അപ്പോൾ ഇപ്പോൾ ഇത് ഒരു 2 or 3 മിനിറ്റ്സ് അപ്പോൾ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട് അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇത് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ കുറച്ച് വെച്ച് എടുക്കാത്തതെന്ന് പറയുന്നെങ്കിൽ നമുക്ക് വീഡിയോ ഇങ്ങനെ അധികം കാണുമ്പോൾ അങ്ങനെ രസം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അത്യാവശ്യം ഒരു 80% ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിങ്ങനെ ആയിക്കൊണ്ടിരിക്കണുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പിന്നെയും കാണിക്കുമ്പോൾ രസം ഉണ്ടാവില്ലല്ലോ, അത് വെച്ചിട്ടാണ് അപ്പോൾ ഞാൻ അങ്ങനെ വന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ചേച്ചിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. ചേച്ചി ക്ലാസ്സിന് പോയിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല വെയിലുണ്ട്. നമുക്ക് ബാക്കിലേക്ക് പോവാം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം എന്തായി അതെന്ന്. ഞാനിങ്ങനെ നമുക്കിങ്ങനെ അധികം കാണുമ്പോൾ രസം ഉണ്ടാവില്ല. അത് കാരണമാണ് ഞാനിപ്പോൾ കാണിച്ചു തരാത്തത്. അത് അത്യാവശ്യം തിളച്ച് കഴിഞ്ഞ് അത് വെന്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ലാസ്റ്റ് ഫൈനലായിട്ട് വെച്ചിട്ട് ഞാൻ ഫോട്ടോ കൊടുത്തിട്ട് ലാസ്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ അത് ആയോ നോക്കട്ടെ, മറ്റേ കറി ആയോ നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നമ്മുടെ കൂന്തൽ ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇളക്കി വെച്ചതാണ്. അപ്പോൾ നമുക്കത് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴും നമ്മുടെ കറി ആയിട്ടൊന്നുമില്ല. ഇനി കുറച്ചും കൂടി ഒന്ന് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് റോസ്റ്റ് ആവാണ്ട് കറക്റ്റ് ഇപ്പോൾ ആയിട്ടില്ല. നമ്മുടെ കൂന്തൽ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഈ കൂന്തൽ റെസിപ്പിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ എൻഡിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നതായിരിക്കും. ബൈ.